സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, യേശുവിൻ്റെ വലിയ സഹനത്തിൻ്റെ ദിവസങ്ങൾ അയവിറക്കുന്ന ദിനങ്ങളാണ്. നമ്മൾ കൂടുതൽ സഹനങ്ങൾ വരുമ്പോൾ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ദൈവമേ, സഹനവും മരണവും എന്തിനാണ്? ദൈവമേ, സഹനവും മരണവും എൻ്റെ ജീവിതത്തിൽ എന്തിനാണ്? എൻ്റെ അപ്പൻ്റെ ജീവിതത്തിൽ എന്തിനാണ്? എൻ്റെ അമ്മയുടെ, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ എന്തിനാണ്? അപ്പോൾ ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ദൈവം ഞാനൊരു തെറ്റ് ചെയ്യാതിരുന്നിട്ട് ദൈവം എനിക്ക് സഹനം തന്നു, അതുകൊണ്ട് ദൈവത്തെ പഴി പറയുന്ന ഒരു കൂട്ടമായിട്ട് നമ്മൾ മാറുന്നില്ലേ? അപ്പോൾ ദൈവത്തിന് ഇതിനൊക്കെ ഉത്തരം നമുക്ക് കർത്താവിൻ്റെ കുരിശിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമുക്കറിയാം, ജീവിതത്തിൽ ഒട്ടനവധിയായിട്ടുള്ള പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ 2-3 വർഷങ്ങൾ നമ്മൾ അനുഭവിച്ചത്. കൊറോണയും അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ നാട്ടിൽ പ്രത്യേകിച്ച് പ്രളയവും അതുപോലെ തന്നെ കോവിഡും ഒക്കെ ഒരുമിച്ച് ജീവിതത്തെ വളരെയധികം സഹനത്തിലേക്ക് കൊണ്ടുപോയ ഒരു നാളുകളായിരുന്നു. കൊറോണ ബാധിതരും പ്രളയബാധിതരും ഒക്കെ ഒരുമിച്ച് കഴിഞ്ഞുകൂടുന്ന ഒരു അവസ്ഥ. പക്ഷേ നമുക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ജനമായതുകൊണ്ട് ഒരാളെ പോലും ദൈവത്തിന് മരണത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. അവരെല്ലാവരും ഈ ദൈവത്തിൻ്റെ ജീവനെ വളരെയധികം വിലമതിക്കുക, അല്ലെങ്കിൽ ദൈവിക ജീവനെ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ജനതയായതുകൊണ്ട് ദൈവം കൈവിട്ടില്ല. ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ദൈവം പന്തലൊരുക്കി, ദൈവം ഭക്ഷണം ഒരുക്കി, ദൈവം വീടൊരുക്കി, ദൈവം പാത്രമായിട്ട്, ഭക്ഷണത്തിൻ്റെ പാത്രമായിട്ടും ഭക്ഷണവുമായിട്ടും ഒക്കെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അപ്പോൾ ജീവിതത്തിൽ ഈ സഹനം കടന്നു വരുമ്പോൾ നമ്മളെപ്പോഴും ദൈവത്തോട് പരിഭവപ്പെടാറുണ്ട്. ദൈവ സഹനവും മരണവും എന്തിനാണ് എന്നത്, അല്ലെങ്കിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ഈ സഹനവും മരണം? അപ്പം നമുക്കറിയാം, ജീവിതത്തിൽ പഴയ കാലങ്ങളിലേക്ക് അല്ലെങ്കിൽ പഴയ വർഷങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തട്ടേക്കാട് ബോട്ട് ദുരന്തത്തിൽ കുറേയധികം മക്കള് വെള്ളത്തിൽ മുങ്ങി മരിച്ചപ്പോൾ തമിഴ്നാട്ടിലെ സഹോദരങ്ങളായ മാതാപിതാക്കളും ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ ദൈവത്തോട് ചോദിച്ച, ദൈവമേ, അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ ഈ സഹോദരങ്ങൾ എടുത്തുകൊണ്ട് പോയത്? അതുപോലെ RCC ക്യാൻസർ സെൻ്ററിൽ 1.5 വയസ്സുള്ളൊരു ബാലിക ജീവനും മരണത്തിനും ഒക്കെ ആയിട്ട് പിടഞ്ഞു കഴിയുമ്പോൾ ആ മാതാപിതാക്കൾ ഹോസ്പിറ്റലിൻ്റെ വാതിലിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് കരഞ്ഞു ചോദിച്ചത് ഒരേ ഒരു ചോദ്യമാണ്: ദൈവമേ, എൻ്റെ കുഞ്ഞ് അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈ സഹനം? അപ്പോൾ സഹനങ്ങൾ അവസാനിക്കുന്നില്ല. സഹനങ്ങൾ ഒരിക്കലും അവസാനം. നമുക്കറിയാം, പഴയ നിയമപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ സഹിച്ച മനുഷ്യരല്ല, നമുക്കറിയാം ആ മനുഷ്യൻ ജോബ്. അവൻ ജീവിതത്തിലെ സഹനങ്ങൾ, പല വിധത്തിലുള്ള സഹനങ്ങൾ നേരിടേണ്ടി വന്നു. മക്കൾ നഷ്ടപ്പെട്ടു, കുഷ്ഠം പിടിപെട്ടു, അവസാന സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു. ആ മനുഷ്യൻ്റെ ഭാര്യ പോലും ദൈവത്തോട് ഒന്ന് ചോദിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഒക്കെ ജോബിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ ജോബ് കണ്ട കാഴ്ചകൾ, അല്ലെങ്കിൽ ജോബ് ദൈവത്തോട് ഇങ്ങനെ അറിയാതെ ഇങ്ങനെ കൈ ഉയർത്തുമ്പോൾ ദൈവം വിചിത്രമായിട്ടുള്ള ഉത്തരങ്ങളും ചോദ്യങ്ങളുമായിട്ടാണ് ഈ ജോബിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നത്. ദൈവം ചോദിക്കുന്നത്, ജോബേ, ഈ ഭൂമിക്ക് ഞാൻ അടിസ്ഥാനമിട്ടപ്പോൾ നീ ഉണ്ടായിരുന്നു. കാട്ടാടുകളുടെ പ്രസവകാലം നിനക്കറിയാമോ? കാട്ടുകഴുതെ അഴിച്ചു വിട്ടതാരെ? മാൻപേടകളുടെ ഈറ്റുനോമ്പ് നീ കണ്ടിട്ടുണ്ടോ? എന്നുള്ള വിചിത്ര, ജോബിന് ഒട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്ത ചോദ്യങ്ങളുമായിട്ടാണ് ദൈവം കടന്നു വരുന്നത്. നമുക്കറിയാം, 2000 വർഷങ്ങൾക്ക് ശേഷം മരിക്കാൻ പോകുന്ന മിശിഹായുടെ ചിത്രം ആ അവസാനത്തെ ചോദ്യത്തിന്റെ സമയത്ത് ജോബ് കാണുകയാണ്. ജോബ് കണ്ടപ്പോൾ ജോബ് എന്താ ഉത്തരം പറയണത് ദൈവത്തോട്? ഈ വിചിത്രമായ ചോദ്യങ്ങൾ എഴുതുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ ദൈവത്തോട് പറയുന്ന ഉത്തരം: ദൈവമേ, ഞാൻ പാപത്തുന്നു, ഞാൻ നിസ്സാരനാണ്, എനിക്ക് അങ്ങയോടൊരു ഒരു ഉത്തരവും പറയാനില്ല. എനിക്ക് അങ്ങയോട് ഒരു ഉത്തരവും പറയാനില്ല. ദൈവം നീ നടത്തുന്നു, നീ എന്നെ കൈപിടിച്ചിടുന്നു, അതിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ സഹനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ജോബിന്, കാരണം മരിക്കാൻ പോകുന്ന മിശിഹായുടെ ചിത്രം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നപ്പോൾ ദർശനമായിട്ട് അനുഭവവേദ്യമാക്കി കൊടുത്തപ്പോൾ ഇതിലും വലിയൊരു സഹനമല്ലല്ലോ ഞാനെന്നുള്ള, അപ്പോൾ കർത്താവിൻ്റെ സഹനത്തോട് തൻ്റെ സഹനം ചേർത്ത് വെച്ചു. നമുക്കറിയാം, പോളിഷ് വൈദികൻ്റെ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. പട്ടിക്കൂട്ടിലിട്ട് പട്ടിയെ പോലെ കുരക്കാനായിട്ട് നിർബന്ധിക്കപ്പെടുന്ന ഒരു പോളിഷ് വൈദികൻ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ. അവിടെ വെച്ച് പട്ടിയെ പോലെ ഓരോ ദിവസവും ഇങ്ങനെ സഹനങ്ങൾ കൂടി വരികയാണ്. എന്താ സഹനം? പട്ടിയെ പോലെ കുരയ്ക്കുക, സംസാരിക്കാൻ പാടില്ല ഒരു രാത്രി. അപ്പോൾ ഓരോ രാത്രിയും അവൻ ചെറിയ സമയം കിട്ടുമ്പോൾ തൻ്റെ ഡയറിയിൽ എഴുതുമായിരുന്നു താൻ അനുഭവിച്ച ഇന്നത്തെ സഹനങ്ങൾ. രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ സഹനങ്ങൾ ഓരോ രാത്രി എഴുതി വെക്കുമായിരുന്നു. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, സംവത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ, പിന്നീട് ഈ സംവത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ സംഹരിക്കപ്പെട്ടവർക്ക്
അവർക്ക് കിട്ടിയത് ഈ അച്ഛൻ്റെ ഡയറിക്കുറിപ്പ് മാത്രമല്ല. എല്ലാം നശിച്ചു, നഷ്ടമായി. അവസാനം അത് സംഹരിക്കപ്പെട്ടവർക്ക് അച്ഛൻ്റെ ഡയറിക്കുറിപ്പായിരുന്നു. ഈ അച്ഛൻ അവസാനമായിട്ട് എഴുതിയ വാക്കുകൾ എന്തായിരുന്നു? കഴിഞ്ഞ രാത്രിയിൽ എനിക്കൊരു ദർശനമുണ്ടായി. ആ ദർശനത്തിൽ ഞാൻ കർത്താവിൻ്റെ ആ ആഴമുള്ള മുറിവുകൾ കണ്ടു. ആ മുറിവുകൾ കണ്ടപ്പോൾ എൻ്റെ മുറിവുകൾ ഞാൻ ആ മുറിവിനോട് ചേർത്ത് വെച്ചു. പിന്നീട് ഞാൻ എൻ്റെ ദുഃഖത്തെക്കുറിച്ച് കരഞ്ഞിട്ടില്ല എന്നാണ് അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്. സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഈ ശക്തമായിട്ടുള്ള ഈ ദിവസം, അഭിഷേകത്തിൻ്റെ ദിവസം, വലിയ ബുധനാഴ്ച എന്നുള്ള ഈ ദിവസം നമ്മൾക്ക് വലിയ അഭിഷേകത്തിൻ്റെ ദിവസമാകട്ടെ. കർത്താവിൻ്റെ വലിയ തിരുമുറിവുകളിലൂടെയുള്ള ധ്യാനത്തിലൂടെ കടന്നു പോകുന്ന ദിവസം നമുക്കും ചേർത്ത് വെക്കാം. യുവദാസനെ പോലെ കർത്താവിനെ ഒറ്റിക്കൊടുക്കുവാനോ കർത്താവിനെ മാറ്റി നിർത്തുവാനോ കർത്താവിന് വേണ്ടി വില പറയുവാനോ ഒന്നുമല്ല നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ ആ മുറിവുകളോട് ചേർത്ത് വെച്ചു കുറേയധികം ശക്തിയോടുകൂടെ ഈശോയ്ക്ക് വേണ്ടി മുറിപ്പെടാനും, ഈശോയ്ക്ക് വേണ്ടി ബലിയായി മാറാനും, ഈശോയ്ക്ക് വേണ്ടി മൂന്നാണികൾ തറക്കപ്പെടുവാനും, ഈശോയ്ക്ക് വേണ്ടി കുറേയധികം മക്കളെ അവിടുത്തെ സ്നേഹം കൊണ്ട് ആ മുറിവുകൾ കിടന്നുകൊണ്ട് ഈശോ പറഞ്ഞ പ്രാർത്ഥന. സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരൻ, ഈ പ്രാർത്ഥനയാണ് എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ പിതാവ് ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ആ പ്രാർത്ഥനയിലേക്ക് നമ്മുടെ ഹൃദയങ്ങൾ ഉയരുമ്പോൾ, നമ്മുടെ ജീവിതവും മനസ്സും ആ പ്രാർത്ഥനയിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ നമുക്കെല്ലാം സ്വീകരിക്കാനായിട്ട് സാധിക്കും, എല്ലാം കേൾക്കാനായിട്ട് സാധിക്കും, എല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവത്തിന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്, ദൈവത്തോട് പറയാനായിട്ട് പോകുന്നത്, ദൈവമേ സ്തോത്രം, ദൈവമേ അങ്ങേക്ക് ആരാധന. ആമേൻ.